രണ്ട് ബുക്കുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന്. ഒന്നാമത്തെ ബുക്കിലെ കഥാപാത്രമാണ് രണ്ടാമത്തെ ബുക്കിന്റെ ഓഥർ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പ്രപ്പോസൽ സീൻ ഉണ്ടായിരിക്കും. ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറയുന്നതോ അല്ലെങ്കിൽ നമ്മൾ വേറൊരാളോട് ഇഷ്ടമാണെന്ന് പറയുന്നതായിട്ടുള്ള ഒരു സീൻ, പറയാതെ പറഞ്ഞോ, കത്തുകളിൽ കൂടിയോ, കണ്ണുകളിൽ കൂടിയോ, മെസ്സേജിൽ കൂടിയോ, അങ്ങനെ ഏതെങ്കിലും രീതിയിലായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും അയാൾ പ്രപ്പോസ് ചെയ്യുക? അയാൾക്ക് നിന്ന നിപ്പി കഥകൾ ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കില്ലേ? അങ്ങനെയുള്ള എഴുത്തുകാരൻ തനിക്കിഷ്ടമുള്ള ഒരാളോട് തൻ്റെ സ്നേഹം പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് നിന്ന നിപ്പി പറഞ്ഞ പോലെ ഒരു കഥ ഉണ്ടാക്കി ആ കഥയിലെ ആളുകളെ മാറ്റി തങ്ങളെ തന്നെ വെച്ചിട്ട് ഇവിടെ തങ്ങളാണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നാണ് അദ്ദേഹം പ്രണയിനിയോട് ചോദിക്കുന്നത്. അങ്ങനെയാണ് ആദ്യമായിട്ട് അദ്ദേഹം തൻ്റെ ഇഷ്ടം ഈ പറഞ്ഞ പെൺകുട്ടിയോട് പറയുന്നത്. ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏത് ബുക്കിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നതെന്ന്. അതെ, ഒരു സങ്കീർത്തനം പോലെ എന്ന ബുക്കിനെ പറ്റിയാണ് ആദ്യം നമ്മൾ സംസാരിക്കുന്നത്. വയലാർ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ഉൾപ്പെടെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള മലയാളത്തിൻ്റെ പ്രശസ്തനായ എഴുത്തുകാരനാണ് പെരുമ്പടവം ശ്രീധരൻ. ഫ്യോഡോർ ദസ്തയേവ്സ്കി എന്ന് പറയുന്ന മഹാനായ റഷ്യൻ എഴുത്തുകാരനെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുള്ള ബുക്കാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന ഈ ബുക്ക്. ഈ ബുക്കിൽ നിന്നുള്ള ഒരു ഭാഗം ഞാൻ വായിക്കാം. യാത്ര പറഞ്ഞ് മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ച് അന്ന ആലോചിക്കുന്നതിനിടയ്ക്ക് മറ്റൊരു നിമിഷത്തിൻ്റെ അകലത്തിൽ നിന്ന് ദസ്തയേവ്സ്കി ചോദിച്ചു, അല്ലെങ്കിൽ നിനക്ക് എന്തു തോന്നുന്നു, എനിക്ക് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണോ? ഒരു നിമിഷം ശങ്കിച്ചു നിന്നതിന് ശേഷം ഉറച്ച മനസ്സോടെ അന്ന പറഞ്ഞു, കഷ്ടപ്പെടാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയേണ്ടത്? അതെ, ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് ക്രൈം ആൻഡ് പണിഷ്മെന്റിലെ ഒരു ഭാഗം ദസ്തയേവ്സ്കി അവൾക്ക് വായിച്ചു കൊടുത്തു. വായന വളരെ വേഗത്തിലായിരുന്നതുകൊണ്ട് എഴുത്തിൽ അവൾ പുറകിലായിപ്പോയി. അതുകൊണ്ട് ഇടയ്ക്ക് കുറച്ച് പതുക്കെ വായിക്കാൻ അവൾക്ക് പറയേണ്ടി വന്നു. ദസ്തയേവ്സ്കിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഒച്ചിഴയുന്നത് പോലെ അല്ലേ എന്ന് ചോദിച്ച് ആ ഇഷ്ടക്കേട് അദ്ദേഹം കാണിക്കുകയും ചെയ്തു. അന്ന ചുരുക്കെഴുത്ത് വിസ്തരിച്ചെഴുതുമ്പോൾ സിഗരറ്റും വലിച്ചുകൊണ്ട് എന്തോ ഒരു അക്ഷമ കൊണ്ടെന്നതുപോലെ ദസ്തയേവ്സ്കി മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എഴുതിയത് കാണിച്ചപ്പോൾ അതിലും വിശേഷം, ഒക്കെ കുറ്റം, എന്തുമാതിരി എഴുത്താണിത്, യാതൊരു ഭംഗിയുമില്ല, ചിഹ്നങ്ങൾ എവിടെ, ഒരു വാക്യം വിട്ടുപോയിരിക്കുന്നു. അവളുടെ മനസ്സ് വാടിപ്പോയി. ഇങ്ങനത്തെ ഒരാളുടെ കൂടെ എങ്ങനെ തുടരും? യാത്ര പറയാൻ നേരത്ത് ആ നിമിഷം വരെയുള്ള ചൂട് മുഴുവൻ ആറിയതുപോലെ ദസ്തയേവ്സ്കി ചോദിച്ചു, നിന്റെ പേരെന്താന്നാ പറഞ്ഞത്? അന്ന, അവൾ മറുപടി പറഞ്ഞു. ഞാനിപ്പോൾ വായിച്ചത് ദസ്തയേവ്സ്കിയും അന്നയും കണ്ടുമുട്ടിയ ആ ഫസ്റ്റ് ദിവസം അവർ തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മഹാനായ റഷ്യൻ എഴുത്തുകാരൻ ഫൈദോർ ദസ്തയേവ്സ്കിയുടെയും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയായ അന്നയുടെയും കഥയാണ് ഒരു സങ്കേതനം പോലെ എന്ന് പറയുന്ന ഈ ബുക്കിലുള്ളത്. ഫൈദോർ ദസ്തയേവ്സ്കി ഒരു ഗ്യാംബ്ലർ എന്ന് പറയുന്ന ഒരു ബുക്കിൻ്റെ പണിപ്പുരയിൽ ഇരിക്കുമ്പോഴാണ് അന്ന അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി ഒരു സ്റ്റെനോഗ്രാഫറായിട്ട് എത്തുന്നത്. അപ്പോൾ അവർ രണ്ടും തമ്മിൽ കണ്ടുമുട്ടിയ ഫസ്റ്റ് ദിവസത്തെ രംഗമാണ് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിച്ചത്. ദസ്തയേവ്സ്കിയും അന്നയും തമ്മിൽ ഒരുപാട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ദസ്തയേവ്സ്കി ഗ്യാംബ്ലർ എന്ന ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല, അദ്ദേഹം തന്നെ ഒരു ഗ്യാംബ്ലർ, ഒരു ചൂതാട്ടക്കാരനാണ്, അതുപോലെ ആൽക്കഹോളിനും അഡിക്റ്റാണ്. പൊതുവേ നല്ലൊരു അഭിപ്രായമല്ല അദ്ദേഹത്തെ പറ്റി സമൂഹത്തിലുള്ളത്. അങ്ങനെയുള്ള ഒരാളുമാണ് ഫ്യോഡോർ ദസ്തയേവ്സ്കി. അന്നയുമായിട്ടുള്ള ആദ്യ മീറ്റിങ്ങിൽ തന്നെ അവളുടെ മനസ്സ് തകരുന്ന രീതിയിലുള്ള വഴക്കുകളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്, എഴുതി കൊടുത്തതിനെ പറ്റി. നമ്മൾ ആദ്യം വായിച്ച ഭാഗത്തതില്ലേ. അപ്പം അങ്ങനെയുള്ള രണ്ടുപേരാണ് അവർ ഈ പറഞ്ഞ ബുക്കിൻ്റെ എഴുത്തിൻ്റെ സമയത്ത് കണ്ടുമുട്ടുന്നു. ഒരു വളരെയധികം കഷ്ടപ്പാടുകളിലൂടെയും ട്രബിൾഡ് സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നുപോയ ഒരാളാണ് ഫ്യോഡോർ ദസ്തയേവ്സ്കി. ദി ഗ്യാംബ്ലർ എന്ന് പറയുന്ന ബുക്ക് എഴുതുന്ന സമയത്ത് ഒരു പ്രസാധകനുമായിട്ട് ഉള്ള ഒരു കരാറ് നിമിത്തം അയാളുമായിട്ട് അയാളുടെ അടുത്ത് നിന്ന് നേരത്തെ മേടിച്ച ക്യാഷ് റീപേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബുക്ക് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഈ ബുക്ക് എഴുതി കൊടുത്തില്ലെങ്കിൽ ദസ്തയേവ്സ്കിക്ക് അടുത്ത 10 വർഷം അയാൾ എഴുതാൻ പോകുന്ന എല്ലാ ബുക്കുകളുടെയും പ്രസിദ്ധീകരിക്കാനുള്ള അവകാശം ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് എന്നിരുന്നാലും ഈ ബുക്ക് എഴുതി തീർക്കാനുള്ള ക്ഷമയോ എഴുതി തീർക്കാനുള്ള ഒരു സിറ്റുവേഷനൊന്നും അദ്ദേഹത്തിന് കിട്ടുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. പക്ഷെ അന്ന പിന്നീട് അദ്ദേഹത്തെ ആ ബുക്ക് എഴുതി തീർക്കാൻ വേണ്ടി സഹായിക്കുകയും പിന്നീട് അവരൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. തൻ്റെ 54-ാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു അദ്ദേഹം മരിക്കുന്നത് വരെ അന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന പിന്നീട് വിവാഹവും കഴിച്ചിട്ടില്ല. സോ അവരുടെ പ്രണയകഥയാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന ഈ ബുക്കിലുള്ളത്.
പേര് പോലെ തന്നെ വളരെ മനോഹരമായ ഒരു സങ്കീർത്തനം പോലെ വായിച്ചു പോകുന്ന ഒരു ബുക്കാണിത്. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോഴാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന ബുക്ക് വായിച്ചത്. എനിക്കതിലെ മുഴുവൻ കഥയൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല, എന്നാലും ദസ്തയോവ്സ്കി എന്നുള്ള പേര് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഒന്ന് പൊടി തട്ടി എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ആ കഥയെല്ലാം ഒന്നും കൂടെ അവരുടെ പ്രണയവും ജീവിതവും ദസ്തയോവ്സ്കിയുടെ സിറ്റുവേഷൻസും എല്ലാം എനിക്ക് ഒന്നുകൂടെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കുട്ടികൾക്ക്, വായനാ താല്പര്യമുള്ള കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ ഒരു ബുക്കാണ്. അതേപോലെ കുട്ടികൾക്ക് വായനയിലോട്ടൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയിട്ടും ഈ ബുക്ക് നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ ആ ഒരു പ്രായത്തിൽ വായിച്ചതുകൊണ്ട് എനിക്ക് പിന്നീട് വായിക്കാൻ ഒരു പ്രചോദനമായ ബുക്കുകളിലൊന്നാണ് ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന ബുക്ക്. സോ ഞാനിപ്പം അടുത്ത് പറയാൻ പോകുന്ന, സംസാരിക്കാൻ പോകുന്ന ബുക്കിന് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് മാത്രമാണ് ഇതിനെപ്പറ്റി സംസാരിച്ചത്. കാരണം അടുത്ത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫൈഡോ ദസ്തയോവ്സ്കിയുടെ തന്നെ ദ ഇഡിയറ്റ് എന്ന് പറയുന്ന ബുക്കിനെ പറ്റിയാണ്. ആ ബുക്കുമായിട്ട് ഉടനെ തന്നെ വരാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് ഗിവ് മി എ തംസ് അപ്പ്. താങ്ക് യു സോ മച്ച്. ബൈ ബൈ.